പ്രാർത്ഥിക്ക. പാടുക്കുമോ? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതുകൊണ്ടേക്ക് തന്നെ കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഇരുവസ്തനാഥനെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഈ സഭയുടെ മിഷൻ പ്രവർത്തന മേഖലകളെ കുറിച്ചുള്ള അവലോകനത്തിന്റെ ഈ സമയം, അതിനാവശ്യ നേതൃത്വത്തിൽ മിഷൻ ബോർഡിന്റെയും വിവിധ ഭദ്രാസനങ്ങളുടെയും പ്രവർത്തനത്തെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വിലയിരുത്തലും മിഷൻ സൺഡേയോടനുബന്ധിച്ചുള്ളതായ ചിന്തകളും ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഉത്തേജനവും ആവേശവും പകരുവാൻ തക്കവണ്ണമുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിന്റെ സന്ദർഭമാകുന്നല്ലോ. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഭാഗ്യസ്മരണാർഹനായ അഭിനന്ദ ഗ്യോറിസ് മാർ അസാധ്യസിനിമേനിയെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് ആ പിതാവിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ പിതാവിന്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുകയും ചെയ്യുന്നു. വേല ചെയ്യുന്ന എല്ലാ അഭിഷിക്തരെയും സന്യാസി സന്യാസിനിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേക ബ്രദേഴ്സുകൾ പ്രവർത്തിക്കുന്നു, ലോക്കലായിട്ട് അനേകർ പ്രവർത്തിക്കുന്നു, മിഷൻ സ്പിരിറ്റ് പ്രവർത്തിക്കുന്ന ഹൈനാമസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തകരും കർത്താവേ തിരുനാമുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാക്കി തീർക്കാൻ ഞങ്ങളെ വാഹികളാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മിഷൻ സൺഡേയുടെ ഈ സന്ദർഭത്തിൽ ഓൺലൈനിലൂടെയുള്ള പ്രചാരണത്തിലൂടെ സഭയുടെ മിഷനെ കുറിച്ച് കൂടുതൽ ബോധവാന്മാരായിക്കൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും താങ്ങും തണലും കൊടുക്കുവാനും അനേകർ ഉണർത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉണർന്നിരിക്കുന്ന എല്ലാവരെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ പിതാക്കന്മാരെ, വന്യവൈദികരെ, വിവിധ ദേശങ്ങളിൽ നിന്നും ഈ മിഷൻ ബോർഡിൽ നിന്നും ഹൈനാംസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനം തിരുനാമുഖത്തിനാക്കി തീർക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമീൻ. ബൈബിൾ റീഡിംഗ്. ശരി. ആ ഇഷ്ടമത്തായതിനു ശേഷം 28 അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു. ചിലരോ സംശയിച്ചു. യേശു അടുത്തു എന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകലാധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ബാറക്കുമോ? ബഹുമാനപ്പെട്ട ജോൺ ഡേവിഡ് അച്ഛൻ കോട്ടയം സെന്റ് പോൾസ് ആശ്രമത്തിന്റെ പ്രവർത്തകൻ. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിന്റെ അനുഗ്രഹ സന്ദേശം. പുണ്യശ്ലോകനായ ഡോക്ടർ ഗീവർഗീസ് മാർ ഉസ്താത്യോസ് തിരുമേനി 1984 സ്ഥാപിച്ച ഹൈനാംസ് പ്രസ്ഥാനം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മിഷൻ ബോർഡിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കർത്താവിന്റെ സത്യസുവിശേഷത്തിന്റെ കൂട്ടുവേലക്കാരായി അനുഗ്രഹപരമായി പ്രേക്ഷിത വേല നിർവഹിച്ചു വരുന്നു എന്നത് ഏറെ അഭിമാനത്തോടെ സഭാമക്കൾക്ക് ഓർക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. COVID-19 പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഒരു ഗ്ലോബൽ മീറ്റിലൂടെ ലോകമെമ്പാടുമുള്ള മലങ്കര സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങളെ
സംബന്ധിച്ച് സഭാമക്കൾക്ക് അവബോധം വളർത്തുവാൻ ഉതകും വിധം ഇപ്രകാരമായൊരു യോഗം ക്രമീകരിച്ചത് ഏറ്റവും ഉചിതമായ ഒരു സംഗതിയായി നാം വിലയിരുത്തുന്നു. യേശുക്രിസ്തു തന്റെ മനുഷ്യാവതാര സംഭവങ്ങൾ പൂർത്തീകരിച്ച് പിതൃസന്നിധിയിലേക്ക് കരയേറുന്നതിന് മുമ്പ് മണവാട്ടിയായ സഭയോട് താൻ നിറവേറ്റിയ രക്ഷണ്യ പ്രവർത്തനങ്ങളെ കൗതാശികാനുഭവങ്ങളിലൂടെ അനുസ്മരിക്കണമെന്നും ലോകത്തിന്റെ അറ്റത്തോളം പോയി തന്റെ രണ്ടാമത്തെ വരവ് വരെ ദൈവരാജ്യത്തിന്റെ സാക്ഷികളാകണമെന്നുമുള്ള വലിയ ദൗത്യം ഭരമേൽപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ സഭയുടെ മിഷൻ ബോർഡിന്റെയും ഐനാംസിന്റെയും പ്രവർത്തനങ്ങൾ ഈ വിധത്തിൽ അനുഗ്രഹകരമായ ശുശ്രൂഷ നിർവഹിച്ചു വരുന്നതിൽ നമുക്ക് ദൈവത്തെ മൗത്തപ്പെടുത്താം. ഐനാംസിന്റെ പരിശുദ്ധ പ്രവർത്തനങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി ആൻഡമാൻസിലെ മിഷൻ കേന്ദ്രത്തിനും ഒറീസയിലെ ആദിവാസി സമൂഹത്തിനും അമീനൂർ MOSCM സെന്ററിനും ബാംഗ്ലൂരിലെ HIV കേന്ദ്രത്തിനും കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകിയ ഗണ്യമായ സഹായം ഏറെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. കൂടാതെ പ്രസ്ഥാനത്തിന്റെ അൻപ് സ്നേഹ കൂട്ടായ്മയിലൂടെ 156 ഭവനങ്ങൾക്ക് മാസം തോറും കിറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതിയും ശ്ലാഘനീയം തന്നെ. കർത്താവിന്റെ ദൈവരാജ കെട്ടുപണിയിൽ തുടർന്നും അനുഗ്രഹകരമായി അണിചേരുവാൻ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷത്തെ മിഷൻ സൺഡേയോട് അനുബന്ധിച്ച് ഐനാം സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ഗ്ലോബൽ മീറ്റ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാബ തിരുമനസ്വാ. കലഹണ്ടി മിഷൻ പ്രവർത്തനത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട തോമസ് കുട്ടി റമ്പാച്ചൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, ഐനാംസിന്റെ ഗ്ലോബൽ അംഗങ്ങൾ ഏവരുമേ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, എല്ലാവർക്കും കർത്താവിൻ്റെ വന്ദനം. BMP മിഷൻ ആൻഡ് കലഹണ്ടി ഡെവലപ്മെന്റ് പ്രൊജക്ട് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണി മരണവും വിദ്യാവിഹീനതയുമുള്ള പ്രദേശമാണ് ഒറീസയിലെ കലഹണ്ടി. ഈ 21-ാം നൂറ്റാണ്ടിലും വെളിച്ചം കണ്ടിട്ടില്ലാത്തതും വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തതും ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തതുമായ, മെഡിക്കൽ ഫെസിലിറ്റീസും ഇല്ലാത്തതുമായ, വഴികൾ ചെന്നിട്ടില്ലാത്തതുമായ ഒരു പ്രദേശമാണ് കലഹണ്ടി. ഇവിടുത്തെ വിദ്യാഭ്യാസം 47% മാത്രമാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് നാം പത്രദ്വാരയും മറ്റു മീഡിയ വഴിയും അറിഞ്ഞതാണ്, ഹോസ്പിറ്റലിൽ വെച്ച് സ്വന്തം ഭാര്യയുടെ മൃതശരീരം വഹിച്ചുകൊണ്ട് സൈക്കിളിൽ 13 കിലോമീറ്ററോളം നടന്നു പോയ ഒരു മനുഷ്യന്റെ അവസ്ഥ. ഈ പ്രദേശത്തെ ദുരാവസ്ഥ കണ്ട ഭാഗ്യസ്മരണ അർഹനായ ഡോക്ടർ ഗിയോർഗിസ് മാർ ഉസ്താത്യോ സിരിമേനയുടെ താല്പര്യപ്രകാരം ഒറീസയിലെ നർളയിലെ ഗോവർദ്ധനപൂരിൽ ഒരു പശുത്തൊഴുത്ത് വാടകയ്ക്കെടുത്ത് ഒരു ക്ലിനിക്ക് തുടങ്ങി. 2 വർഷത്തിന് ശേഷം ഭവാനി പട്ടണത്തിനടുത്ത് പരിശുദ്ധ സഭയുടെ പേരിൽ 36 ഏക്കർ സ്ഥലം വാങ്ങി ഒരു ഹോസ്പിറ്റൽ സ്ഥാപിച്ചു. അനേകർക്ക് ഈ സ്ഥാപനം ഒരു അത്താണിയായിരുന്നു. 1996 തുടങ്ങിയ സെന്റ് പോൾസ് ബാലഗ്രാം നാളിത് വരെ 246 കുട്ടികളെ പഠിപ്പിക്കുവാൻ സാധിച്ചു. നമ്മുടെ സഹായത്താൽ പഠിച്ച ഒരു ആദിവാസി പൈതൽ MBBS പഠനം കഴിഞ്ഞ് ഇന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സേവനം ചെയ്യുന്നു. ഈ പ്രസ്ഥാനം ഇന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകൾ സ്ഥാപനം നിൽക്കുന്ന കാമ്പണ പഞ്ചായത്തിലുള്ള 89 അംഗഹീനർക്ക് എല്ലാ മാസവും 500-700 രൂപയ്ക്കകത്തുള്ള നിത്യോപയോഗത്തിനുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. രണ്ടാമതായി വനാന്തരങ്ങളിലും ആദിവാസി ഗ്രാമങ്ങളിലും സഭ മക്കൾ ശേഖരിച്ച് അയച്ചു തരുന്ന വസ്ത്രം കൊണ്ടു ചെന്ന് വിതരണം ചെയ്യുന്നു. അവർക്ക് വേണ്ടതായ അവയർനെസ്സും മെഡിക്കൽ ഉപയോഗവും വിദ്യാഭ്യാസത്തിന്റെ മൂല്യവും അവരെ ബോധ്യപ്പെടുത്തുന്നു. അടുത്തതായി സ്കൂൾ തലത്തിൽ എല്ലാ വർഷവും 200-ൽ അധികം കുട്ടികൾക്ക് സ്കൂൾ ബാഗ്, കുട, പെൻ, പെൻസിൽ, നോട്ട്ബുക്ക് ഇത്യാദി സാധനങ്ങൾ വിതരണം ചെയ്ത് അവരുടെ പഠനത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തത് ഈ പഞ്ചായത്തിലും അടുത്ത പഞ്ചായത്തിലുമായി തയ്യൽ പഠനത്തിന് താല്പര്യമുള്ള
സ്ത്രീ വേണ്ടി മൂന്ന് മാസത്തെ തയ്യൽ ക്ലാസ് നിരന്തരം നടത്തി വരുന്നു. ഇപ്പോൾ നാല് ഇതുവരെ 12 ബാച്ചിലായി 120 സ്ത്രീകൾ തയ്യൽ പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി. ഇതിൽ സ്വന്തമായി ഒരു തയ്യൽ മെഷീൻ വാങ്ങിക്കുവാൻ നിവൃത്തിയില്ലാത്ത 25 സ്ത്രീകൾക്ക് നാളിതുവരെ തയ്യൽ മെഷീൻ ദാനം ചെയ്യുവാനായിട്ട് സാധിച്ചു. ഒടിയാ മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള കമ്പ്യൂട്ടർ ബേസിക് കോഴ്സ് 3 മാസത്തെ കോഴ്സായി ഇപ്പോഴും നടത്തി വരുന്നു. അതുപോലെ തന്നെ വിധവമാരുടെ 42 കുട്ടികൾക്ക് വസ്ത്രം, പഠന ഉപാധികൾ എന്നിവ നമ്മൾ വിതരണം ചെയ്യുന്നു. അവർ വീട്ടിൽ താമസിക്കുന്നുവെങ്കിലും കുഞ്ഞുങ്ങളുടെ മെഡിക്കൽ, വസ്ത്രം, പഠന സൗകര്യങ്ങൾ എല്ലാം സ്ഥാപനത്തിൽ നിന്നാണ് കൊടുത്തു വരുന്നത്. കൂടാതെ വിധവമാർക്കുള്ള പശുക്കളെ നമ്മൾ അവരുടെ ജീവിത ഉപാധിക്ക് വേണ്ടി, അവരുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ സ്വന്തം തൊഴുത്തിൽ ജനിച്ചു വളരുന്ന പശുക്കളെ അവർക്ക് ദാനം ചെയ്യുന്നു. അടുത്തതായിട്ട് 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഉള്ള ഒഡിയ മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ഏകദേശം 200 കുട്ടികൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ സ്ഥാപനത്തിൽ വന്ന് ട്യൂഷൻ അറ്റൻഡ് ചെയ്യുന്നു. അവർക്ക് ഫ്രീ ആയി ട്യൂഷൻ നമ്മൾ കൊടുക്കുന്നു. 10ാം ക്ലാസ് പഠനത്തിന് ശേഷം ഉപരിപഠനത്തിന് നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന തുലോം ചുരുക്കം കുട്ടികൾക്കെങ്കിലും ഉന്നത പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി സഹായിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ 36 ഏക്കർ സ്ഥലത്ത് പരിശുദ്ധ സഭയുടെ പേരിൽ എല്ലാവിധമായ കൃഷികളും നമ്മൾ ചെയ്തു വരുന്നു. പ്രത്യേക നെല്ല്, പച്ചക്കറികൾ, ഏത്തവാഴ, ചേന, ചേമ്പ് ഇത്യാദി എല്ലാ കൃഷികളും സീസൺ അനുസരിച്ച് നമ്മൾ കൃഷി ചെയ്തു വരുന്നു. കൂടാതെ രോഗപീഡിതർ, പൈശാചിക ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ എന്നിവരുടെ ശാരീരിക സൗഖ്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി വേണ്ടതായ കൗൺസിലിംഗ് കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡോക്ടർ യൂഹാനന്മാർ തേവോദോറോസ് തിരുമേനിയും വൈസ് പ്രസിഡന്റ്മാരായിരിക്കുന്ന ഡോക്ടർ യൂഹാനന്മാർ ക്രിസ്റ്റോസമോസ് തിരുമേനിയും ഡോക്ടർ യോസഫ് മാർ ദിവനാസിയോസ് തിരുമേനിയും ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നു. ഐനാപ്സിൻ്റെ ഈ ഗ്ലോബൽ മീറ്റിംഗിൽ ഇപ്രകാരം ഒരു അവസരം ഒരുക്കി തന്ന അഭിമന്യ തിരുമേനിമാരോടും ഐനാംസിൻ്റെ അംഗങ്ങൾ ഏവരോടും, പ്രത്യേകാൽ ബഹുമാനപ്പെട്ട കുര്യൻ സാറിനോടും, നിങ്ങൾ ഏവരോടുമുള്ള അഗതമായ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. നിങ്ങളെ ഏവരെയും ദൈവം തമ്പുരാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കും. ബാൽഭവനെ പുതിയ നിയമപ്രകാരം നടത്താൻ ഒക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോഴ് രമ്പാച്ചൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ആ മുഴുവൻ കുഞ്ഞുങ്ങളെയും, അന്ന് അവിടെയുള്ള മുഴുവൻ 100 കുഞ്ഞുങ്ങളെയും അവരുടെ വീട്ടിൽ പണം എത്തിച്ച്, അവരുടെ വീട്ടിൽ താമസിപ്പിച്ച്, അവർക്ക് പുസ്തകങ്ങൾ കൊണ്ട് കൊടുത്ത്, അവർക്ക് ബസ്സിൽ പോകാനുള്ള പണം കൊടുത്ത് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക. നമുക്കിനിയും ദയാഭവനെ കുറിച്ച് ദിനേശ് അച്ഛനെ സാധനം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട റമ്പാച്ചൻ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹീത സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടെ നമ്മുടെ എല്ലാവരുടെയും കൂട്ടുപ്രവർത്തനമായ കർണാടകയിലെ സ്ഥാപനങ്ങളെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തുന്നതിൽ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. കർണാടകയിൽ പ്രധാനമായിട്ടും 3 വ്യത്യസ്ത സെൻ്ററുകളാണ് ഉള്ളത്. ഒന്നാമതായിട്ട് നാം സ്നേഹസദൻ. ആ നാം സ്നേഹസദൻ നാംസിൻ്റെ ആദ്യത്തെ ഒരു പ്രാക്ടിക്കൽ പ്രൊജക്റ്റാണ്. 25 വർഷം അത് പിന്നിട്ട് കഴിഞ്ഞു. വളരെ മനോഹരമായിട്ടൊരു ഓൾഡ് ഏജ് ഹോമും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമാണ് അവിടെ ഉള്ളത്. പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലും അത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ സെപ്പറേറ്റ് ആയിട്ട് ഓൾഡ് ഏജ് റിലേറ്റഡ് ആയിട്ട് ജീറിയാട്രിക് സെൻ്റർ ആയിട്ടും, ഒരു ജീറിയാട്രിക്കിൻ്റെയും ഓൾഡ് ഏജിൻ്റെയും ഒരു ഡേ കെയർ സെൻ്റർ ആയിട്ടും, അതുപോലെ തന്നെ ഒരു എക്സ്റ്റൻഷൻ പാലിയേറ്റീവ് കെയർ സെൻ്ററുമായിട്ടാണ് ബാംഗ്ലൂർ സിറ്റി തന്നെ അത് പ്രവർത്തിച്ചു വരുന്നത്. വളരെ മനോഹരമായിട്ട് അവിടെ നാംസിൻ്റെ അംഗങ്ങളാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോഴേ ബഹുമാനപ്പെട്ട ശോഭനത്തിനാണ് അതിൻ്റെ മാനേജർ. രണ്ടാമതായിട്ട് ട്രിനിറ്റി ചാരിറ്റബിൾ അസോസിയേഷൻ എന്ന് പറയും. 30 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് അഭിനയ അസോസിയേഷനിലേക്ക് കൈമാറിയ ഒരു സ്കൂളാണത്. ബാംഗ്ലൂരിൽ മാർത്തഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 3000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് മാത്രമാണ് ഏറ്റവും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അതിൻ്റെ പ്രവർത്തകർ ആരംഭിച്ചത്.
അത് 2007 അത് മിഷൻ ബോർഡിൽ നിന്ന് കൈമാറി ഇപ്പോൾ അവിടെ മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരു 560 കുട്ടികൾ അവിടെ പഠിക്കുന്നു. അതിൻ്റെതായിട്ട് ഒരു ബികോം മാത്രമുള്ള ഒരു കോളേജ് പുണികൽ എന്ന സ്ഥലത്ത് തുംകൂർ ഡിസ്ട്രിക്റ്റിൽ ആരംഭിച്ചു. കൂടാതെ അതിൻ്റെ പ്രവർത്തനങ്ങളെ വിപുലീകരിക്കാൻ വേണ്ടി ഒരു 5 ഏക്കർ സ്ഥലവും തുംകൂർ ഡിസ്ട്രിക്റ്റിൽ വാങ്ങിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. മൂന്നാമതായിട്ടാണ് ഇപ്പോൾ സാറ് പറഞ്ഞ ദയാഭവൻ. 2000-ത്തിൻ്റെ ആരംഭത്തിൽ മലങ്കര സഭയുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് HIV ബാധിതരായിട്ടുള്ള ആളുകളുടെ നെഗറ്റീവായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. ഏകദേശം 350 കുട്ടികളെ ഈ 18 വർഷത്തിൻ്റെ ഇടയ്ക്ക് പഠിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാ മേഖലകളിലും അഭിമാനിക്കാവുന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചു വരുന്നു. അതിൽ MBBS പഠിച്ച കുട്ടികളുണ്ട്, BDS പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, എഞ്ചിനീയറിങ് ഡോക്ടർ ഇൻ ഫാർമസി പാരാമെഡിക്കൽ കോഴ്സുകളെ അതുപോലെ തന്നെ നല്ല രീതിയിൽ കച്ചവടം നടത്തുന്നു, നല്ല രീതിയിൽ പശുവിൻ്റെ ഫാം നടത്തുന്ന കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ പ്രസന്റ് 72 കുട്ടികളാണുള്ളത്. അതിൽ 21 കുട്ടികൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് പെൺകുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് എൻ്റെ തുംകൂർ ഡിസ്ട്രിക്റ്റിലുള്ള HIV ഇൻഫെക്റ്റഡ് ആൻഡ് അഫക്റ്റഡ് ഏകദേശം 550 കുട്ടികളെ, അതിൽ കൂടുതലും പെൺകുട്ടികളാണ്, അവരെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായം നൽകി വരുന്നു. ഇതിന് എക്സ്റ്റൻഷൻ പ്രോഗ്രാം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളത് ഇത് JJ Act പ്രകാരം കഴിഞ്ഞ 8 വർഷമായിട്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിൻ്റെയും കൂടെ ഒരു കരുതലായിട്ട് വേണം, ഈ പ്രാവശ്യം കോവിഡ് ബാധിച്ച സന്ദർഭത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ച് അല്ലെങ്കിൽ രോഗികളായി കഴിയുന്ന പേരൻസിൻ്റെ അഫക്റ്റഡും ഇൻഫെക്റ്റഡുമായിട്ടുള്ള കുട്ടികളെ വളർത്താൻ വേണ്ടി ഗവൺമെൻറ് തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒഫീഷ്യൽ സെൻ്ററായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയുടെ തന്നെ കോവിഡ് ഇൻഫെക്റ്റഡ് ആൻഡ് അഫക്റ്റഡ് ചിൽഡ്രൻസിന് വേണ്ടിയുള്ള ആദ്യത്തെ ഒരു സെൻ്ററായിട്ട് ഗവൺമെൻറ് ഓർഡർ തന്നു. അത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഓർഡർ തന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ 3 കുട്ടികളെയും കഴിഞ്ഞ മാസം എടുത്ത് അതിന് പ്രവർത്തനവും ആരംഭിച്ചു വരുന്നു. കൂടാതെ തന്നെ അത് HIV ഇൻഫെക്റ്റഡും അഫക്റ്റഡുമായിട്ടുള്ള കുട്ടികളാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ കുട്ടികളുടെ ജീവിത രീതി കണ്ടതിന് ശേഷം അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയാം. HIV ബാധിതരായിട്ടുള്ള ആളുകളോടുള്ള നമ്മുടെ സമീപനം സമൂഹത്തിൻ്റെ, അവരെ നമ്മൾ ആദ്യം നമ്മുടെ തിരുവനന്തപുരത്ത് കാരുണ്യയിലായിരുന്നതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തെ പോലെ ഒരു പാലിയേറ്റീവ് കെയർ ആദ്യം ആരംഭിച്ചു. എന്നാലും നമുക്ക് മനസ്സിലായി ക്യാൻസർ പോലെയല്ല, HIV നല്ല ഭക്ഷണം കൊടുക്കുകയും നല്ല കെയർ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ എയ്ഡ്സിൻ്റെ അവസ്ഥയിൽ നിന്ന് HIV വൈറസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് മാത്രം നിന്നുകൊണ്ട് അവർക്ക് നല്ല ജീവിതം കൊടുക്കാൻ പറ്റും എന്ന് ആലോചിച്ച് ചെറിയൊരു സെൻറ്റർ ആരംഭിച്ചു. ഞാംസിൻ്റെ ഇവിടുത്തെ ആദ്യത്തെ മീറ്റിങ്ങിലാണ് അത് നടത്തിയത്, ആരംഭിച്ചു തുടങ്ങിയത്. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഏറ്റവും ആവശ്യമായിരുന്ന ആംബുലൻസ് വന്നത് ഞാംസാണ്. ആ അന്ന് തുടങ്ങിയ പ്രവർത്തനം ഏകദേശം 24,000 പേരെ 2006 മുതൽ ഇതുവരെ നമുക്ക് ചികിത്സിക്കുവാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2022 പേരാണ്. ആ ആംബുലൻസ് ഏകദേശം 10-15,000 ആളുകൾക്ക് മെഡിക്കൽ സൗകര്യം കൊടുക്കുവാൻ വേണ്ടി സാധിച്ചു എന്ന് ഈ അവസരത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ HIVയുടെ ഒരു കോ ഇൻഫെക്ഷനാണ് TB. നമ്മുടെ ദയാസ്പർശ എന്ന് പറഞ്ഞ ഒരു സെൻ്ററായിട്ട് നമ്മൾ പ്രത്യേകം ആരംഭിച്ചു. അവിടെ HIV TBയുടെ കോ ഇൻഫെക്ഷൻ ചെയ്യുന്നു. HIVയുടെ മേഖലയിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ, ടെസ്റ്റിംഗ് സെൻറ്റർ, അതിൻ്റെ പാലിയേറ്റീവ് കെയർ സെൻറ്റർ നടത്തുന്നു. TBയുടെ തന്നെ അവയർനെസ് പ്രോഗ്രാം, അതുപോലെ തന്നെ ഡെസിഗ്നേഷൻ മൈക്രോസ്കോപ്പിക് സെൻറ്റർ, ഡോട്ട്സ് അതിൻ്റെ TBയുടെ മെഡിസിനാണ്, അത് ആരംഭിക്കുന്ന സെൻറ്ററായിട്ട് തുടർന്ന് വരുന്നു. ഏകദേശം 1,500 പേരെ 1 വർഷം നമ്മൾ ടെസ്റ്റ് ചെയ്തു, അത് റിസൾട്ട് കൊടുത്തു. അതിൻ്റെ TBയുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നമ്മുടെ സെൻറ്ററിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ടുള്ളതാണ് നടത്തുന്നത്. മൂന്നാമതായിട്ടാണ് ഇതിൻ്റെ കപ്പാസിറ്റി ബില്ലിംഗ് എന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഈ ബില്ലിങ്ങിന് അകത്തുള്ള പ്രവർത്തനങ്ങളല്ലാതെ തന്നെ ഏകദേശം നമ്മുടെ എൻ്റെ തുംകൂർ ഡിസ്ട്രിക്ട് കവർ ചെയ്യുന്ന രീതിയിൽ 10 താലൂക്കുള്ള വലിയൊരു ഡിസ്ട്രിക്റ്റാണ് തുംകൂർ ഡിസ്ട്രിക്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് TB പ്രോഗ്രാം HIV വന്നതിന് ശേഷം ഇന്ത്യയിൽ വളരെ കൂടുകയാണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ള നടപടികളെടുത്തുകൊണ്ട് ഓരോരോ പ്രോഗ്രാംസ് ആരംഭിക്കുന്നുണ്ട്. ഏകദേശം 4-5 പ്രോഗ്രാം തന്നെ TBയുടെ മേഖലയിൽ നമ്മൾ നടത്തുന്നുണ്ട്. അത് യൂത്ത് ACSM എന്ന് പറയും,
അത് എൻ്റെ തുമ്പൂർ ഡിസ്ട്രിക്റ്റിലുള്ള കോളേജുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ടി വിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ദയാഭവന്റെ പ്രവർത്തനങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഏറ്റവും ഗ്രാമങ്ങളിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി അവരെ അംഗൻവാടികൾ ആരംഭിച്ച് അവിടെ പ്രവർത്തിക്കുക, സൂയിസൈഡ് പ്രിവെൻഷനെ കുറിച്ച് ക്ലാസ് എടുക്കുക, അതുപോലെ തന്നെ കന്നഡ ഓറിയന്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഒരു വോളണ്ടിയർഷിപ്പ് തുടങ്ങിക്കൊണ്ട് ഈ 10 താലൂക്കിലും നമ്മൾ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തന്ന നമ്മുടെ ദയാഭവന്റെ മെയിൻ സെന്ററിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ മാറി ദയാ വർഷ എന്നുള്ളൊരു സെന്റർ ഉണ്ട്. അവിടെ തീരെ പാവപ്പെട്ടുള്ള ആളുകൾക്ക് നമ്മൾ വെള്ളം ശുചീകരിച്ചു കൊടുക്കുകയാണ്. ഏകദേശം 2000 മുതൽ 3000 വരെ ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മൾ പ്യൂരിഫൈ ചെയ്ത് കൊടുക്കും. അതിന് കോയിൻ ഇട്ടിട്ട് 1 രൂപ ഇട്ട് കഴിഞ്ഞാൽ 20 രൂപ ലിറ്റർ വെള്ളം കിട്ടും. രണ്ടാമതായിട്ടുള്ള അവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ടെയിലറിംഗ് സെന്ററാണ്. HIV ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മാരകമായിട്ട് രോഗങ്ങൾ ബാധിച്ചിട്ട് അവരോ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ആശ്രിതരോ അവിടെ ഫ്രീ ആയിട്ട് നമ്മൾ ടെയിലറിംഗ് പഠിപ്പിക്കും. പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മെഷീൻ നമുക്ക് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു HIV ബാധിതനായ ഒരു പയ്യൻ അവൻ്റെ BSW ബാച്ചിലർ ഇൻ സോഷ്യൽ വർക്കിൻ്റെ 2-3 വർഷം അവൻ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. അദ്ദേഹം ഭയങ്കര മിടുക്കനായിട്ട് പഠിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. ആന്ധ്ര കർണാടക ബോർഡിലുള്ള പയ്യനായിരുന്നു. അവനെ നല്ല മിടുക്കനായിട്ട് പഠിച്ചുകൊണ്ട് അവൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി നമ്മളൊരു കൗൺസിലിംഗ് സെൻറ്റർ, അത് പ്രത്യേകിച്ച് അവൻ്റെ ആഗ്രഹമായിരുന്നു. എപ്പോഴും ബൈബിൾ തലയുടെ സൈഡിൽ വെച്ചുകൊണ്ടാണ് കിടക്കത്തുണ്ടായിരുന്നു. വലിയ തിരുമേനി പ്രാർത്ഥിച്ച ജീവിച്ചാലും മരിച്ചാലും ദൈവം മാത്രം മതി എന്നുള്ള പാട്ടും പാടിക്കൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു കൗൺസിലിംഗ് സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കൗൺസിലിംഗ് സെൻ്റർ ആണ്. അതിന് നമ്മുടെ തുമ്പൂർ യൂണിവേഴ്സിറ്റി ഓരോ വർഷവും ഒരു അവാർഡും ആ നാഗേഷിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സമയം ചുരുക്കമുള്ളതുകൊണ്ട് പറഞ്ഞു തീർക്കുകയാണ്. കോവിഡിൻ്റെ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് നമ്മുടെ അന്ന് ഭക്ഷണം കഴിക്കാതിരുന്ന അനേകം ആയിരങ്ങൾക്ക്, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാർച്ചിൽ തുടങ്ങി ഈ ദിവസം വരെ ഏകദേശം 75,000 ഭക്ഷണ പൊതികൾ നമ്മൾ വിതരണം ചെയ്തു. കൂടാതെ നമ്മുടെ അവയർനെസ് പ്രോഗ്രാമിനോടുള്ള ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 400,000 പേർക്ക് നേരിട്ട് ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട അവയർനെസ് നടത്താൻ വേണ്ടി ഏകദേശം 650 വില്ലേജ് നമ്മൾ നേരിട്ട് നമ്മുടെ ആംബുലൻസിൽ പോയി അവിടെ അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കുകയും ഏകദേശം 1.5 മാസം കൊണ്ട് നമ്മളത് ചെയ്ത് പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ HIV ബാധിതരായിട്ടുള്ള വിധവകൾ, കോവിഡ് ബാധിച്ച് ആയിട്ടുള്ള വിധവകൾ, അങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും ഏകദേശം 100 മുതൽ 150 പേർക്ക് വരെ ഭക്ഷണ കിറ്റ് നമ്മൾ ഓരോ മാസത്തേക്കുള്ളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ദയാഭവൻ്റെ ഏകദേശ പ്രവർത്തനങ്ങൾ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരുടെയും പ്രത്യേകിച്ച് നാമസംഘങ്ങളുടെ, ബാംഗ്ലൂരിലുള്ള ആളുകളുടെയൊക്കെ സഹകരണത്തോടെ നടത്തപ്പെടുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത വലിയ തിരുമേനിയാണ് ഇത് ആരംഭിച്ചത്. ഫിലിപ്രംബാസനാണ് ആദ്യം ഇവിടെ താമസിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ക്രിസോസമോസ് തിരുമേനി, ദേവോദോസ് തിരുമേനി ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. നാംസിൻ്റെ 2 കോൺഫറൻസ് ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. അത് വലിയ മാതൃകയായിട്ട് ഇന്നും ഞങ്ങൾ നാംസിൻ്റെ പ്രവർത്തനങ്ങൾ പോലെ തന്നെ ബാംഗ്ലൂരിലുള്ള നാംസ് ഫൗണ്ടേഷനുമായിട്ട് ചേർന്നാണ് ദയാഭവൻ പ്രവർത്തിക്കുന്നത്. പ്രത്യേകം നന്ദി. മിഷൻ ആക്ടിവിറ്റീസ് ഇൻ കരുണഗിരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പനയമ്പാല കരുണഗിരി MGD ആശ്രമം 1978 ഇവിടെ സ്ഥലം വാങ്ങി അഭിനന്ദന അവസ്ഥാത്യസ്ഥിരമനസ്സുണ്ട്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് 1981 മുതലാണ് നമ്മളിവിടെ ഒരു ബാലഭവൻ നടത്തി വന്നിരുന്നത്. അത് 2018 മാർച്ച് വരെ നമ്മൾ ബാലഭവൻ നടത്തി വന്നിരുന്നു. പിന്നീട് നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മിഷൻ ബോർഡിൻ്റെ തന്നെ ചുമതലയിലുള്ള പല ബാലഭവനുകളും നിർത്തിയ കൂട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനവും ബാലഭവൻ പ്രവർത്തി പുരുഷന്മാരില്ലാത്ത കേക്കാം വച്ചാ കേക്കാം ഓക്കെ താങ്ക് യു
2019 ജൂലൈ മാസം 27-ാം തീയതി മുതൽ നമ്മളിപ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോം, അതായത് പ്രായമായ ആരും അന്വേഷിക്കാനില്ലാത്ത പുരുഷന്മാരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മളിപ്പോ ഇവിടെ നടത്തി വരുന്നത്. 40 പേരെ വരെ താമസിപ്പിക്കാനുള്ള സൗകര്യം ഇപ്പോൾ നമുക്കുണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്കുള്ളത് 16 പേരാണ്. 18 പേരുണ്ടായിരുന്നു, 2 പേര് ഇതിനിടയ്ക്ക് മരിച്ചുപോയി. ഇപ്പൊ 16 പേര് അന്തേവാസികളായിട്ട് ഉണ്ട്. പല മതത്തിലും വിഭാഗത്തിലും പെട്ടവരായിട്ടുള്ളവരാണ് നമുക്കിവിടെ അന്തേവാസികളായിട്ട് ഉള്ളത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ബാലഭവന്റെ പ്രവർത്തനം 2018 മാർച്ച് കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണം എന്നുള്ള നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിൽ മിഷൻ ബോർഡിന്റെ പല ബാലഭവനുകളും പ്രവർത്തനം നിർത്തിയ കൂട്ടത്തിൽ അഭിയുന്നനായ ക്രിസോസ്റ്റമോസ് ഡൊമിനസിന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഇവിടുത്തെയും ബാലഭവന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. വളരെ അനുഗ്രഹകരമായിട്ട് നടന്നു വന്നിരുന്ന ഒരു ബാലഭവന് ആയിരുന്നു നമ്മുടേതും. ഏകദേശം 45 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്ന സമയം ഉണ്ട് നമുക്ക്. അങ്ങനെ വളരെയധികം 100 കണക്കിന് കുട്ടികൾക്ക് ഈ കാലയളവിൽ ആവശ്യമാകുന്ന വിദ്യാഭ്യാസവും മറ്റ് അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം നൽകി നമ്മളിവിടെ സംരക്ഷിച്ചു വരികയായിരുന്നു. അത് 2018 അവസാനിപ്പിച്ചു. 2019 ജൂലൈ മാസം നമ്മള് ഓൾഡ് ഏജ് ഹോം പ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ 16 ക്രിസോസ്റ്റമോസ് തിരുമനസുകൊണ്ട് അതിന്റെ പ്രസിഡന്റ് ആയിരുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ആശ്രമത്തിലെ വൈദികര് പല സ്ഥലങ്ങളിലായിട്ട് മിഷൻ പ്രവർത്തനങ്ങളിൽ ഉണ്ട് എന്നുള്ളതും നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട ദിനേശ് അച്ഛൻ മുതല് ഇങ്ങോട്ട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ പാണ്ടനാട്, ഓതറ, നെല്ലിമല, ബാംഗ്ലൂർ തന്നെ നാംസിന്റെ സ്നേഹ സദന്, സ്നേഹഭവന്, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇവിടുത്തെ വൈദികരും പ്രവർത്തിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടെ ഈ മീറ്റിംഗിൽ ഈ സ്ഥാപനത്തെയും ഉൾപ്പെടുത്തിയതിൽ പ്രത്യേകമായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു. ജിജി ജോഷുവ എന്ന് പറയുന്നത് നമ്മുടെ അഭിമന്യു ഓസ്താത്യോസ് തിരുമേനിയുടെ ബ്രദറിന്റെ മകനാണ്. ബഹുമാനപ്പെട്ട റമ്പാച്ചൻ അച്ഛന്മാര്, വളരെ എളുപ്പമായിട്ട് ഞാൻ ഈ ഡിജിറ്റൽ മലങ്കര മിഷനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ തിയോഡറസ് തിരുമേനി പറഞ്ഞ പോലെ ബോധവൽക്കരണമാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കുറച്ചു പേരിനകത്തിരിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ മിഷൻ വർക്കിനെ കുറിച്ച് അറിയാം, പക്ഷെ നമ്മുടെ മെമ്പേഴ്സിനോ അറൌണ്ട് ദ വേൾഡ് ഉള്ളവർക്ക് ഇതിനെ കുറിച്ച് കാര്യമായിട്ട് ഇത് മനസ്സിലാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനാണ് മലങ്കര മിഷൻ ഡിജിറ്റൈസേഷന്റെ ഒരു കൺസെപ്റ്റ് നമ്മളിപ്പോ ഡെവലപ്പ് ചെയ്യുന്നത്. അതിന്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മിഷൻ ബോർഡ് ഓഫ് ഇന്ത്യ നമുക്ക് പെർമിഷൻ തരുമ്പോൾ നമ്മൾ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും അതിന്റെ എക്സ്പെൻസസ് നമ്മൾ തന്നെ ബെയർ ചെയ്യുകയും ചെയ്യും. അത് ഞാൻ തന്നെ അതിന്റെ എക്സ്പെൻസസ് ബെയർ ചെയ്യും. അപ്പൊ നമുക്ക് ഇപ്പം പറഞ്ഞതുപോലെ 40-50 സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ ഇന്നത്തെ ദിവസം വളരെ അതിശയപ്പെട്ടു പോയി. ഇത്രയും മിഷൻ വർക്കിനെ കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ, പല മിഷൻ വർക്കിനെ കുറിച്ച് എനിക്കറിയാമെങ്കിലും മിക്കവാറും ഉള്ള മിഷൻ വർക്കിനെ കുറിച്ച് 90% ആൾക്കാർക്ക് ഒരു സെൻസിറ്റൈസേഷന്റെ അത്യാവശ്യമാണ്. സെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നതാണ് ബോധവൽക്കരണം. അത് നമുക്ക് ഈ ഡിജിറ്റൽ ഓരോ വൺ പേജർ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ദേഹു റോഡിന്റെ പ്രോജക്റ്റ് ഒരു വൺ പേജ്, യാച്ചാത്തിന്റെ പ്രോഗ്രാം ഒരു വൺ പേജർ, അതുപോലെ തന്നെ ദയാഭവന്റെ ഒരു വൺ പേജർ, ഇതൊരു ഡിജിറ്റൽ ഫോർമാറ്റിൽ വരുമ്പോൾ നമുക്ക് ഇമെയിൽ ചെയ്യാൻ ഈസിയാവും, അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്ത ആൾക്കാർക്ക് അയച്ചു കൊടുക്കാനും ഈസിയായി വരും. അതിനുവേണ്ടിയാണ് ഈ ഡിജിറ്റൈസേഷന് നമ്മൾ ഒരു 6 മാസം എടുക്കും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. എല്ലാ സ്ഥാപനത്തിലെ ആൾക്കാര് അത് പെർമിഷൻ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഇമെയിൽ അയക്കുമ്പോൾ അതിന്റെ 4 ഫോട്ടോഗ്രാഫും അതിന്റെ ഒരു ചെറിയ റൈറ്റപ്പും അതുപോലെ തന്നെ അതിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അയച്ചു തന്നാല് നമുക്കിവിടെ ഡിജിറ്റൈസേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് 6 മാസത്തെ തിരുമേനിയുടെ ബർത്ത്ഡേക്കോ ഓർമ്മ ദിവസമോ നമുക്കിത് ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് സ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ഒന്ന്, ദഹു റോഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ആദ്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഓസ്താത്യോസ് തിരുമേനി ബോംബെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് വരുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ കൂടെയാണ് വെളിയിലോട്ട് വന്ന് ഉടനെ തന്നെ തിരുമേനി പറഞ്ഞു നമുക്ക് ദഹു റോഡിലോട്ട് പോകണം.
തിരുമേനിയുടെ ഒരു വാക്കുണ്ട് നൗ ഓർ നെവർ. നമ്മളൊരു കാര്യം മനസ്സിൽ തിരുമേനി പ്ലേനി വെച്ച് സംസാരിച്ച വ്യക്തിയാണ് തോമസ് എന്ന് പറഞ്ഞ വ്യക്തി. പുള്ളിക്കാരൻ 2 ഏക്കർ സ്ഥലം തരാമെന്ന് പറഞ്ഞ ഉടനെ പുള്ളി വെളി വരികയും ഉടനെ വണ്ടിക്കകത്ത് കൊച്ചുഞ്ഞു എന്ന് പറയുന്ന ഒരു മെമ്പറിന്റെ കൂടെ നേരെ ദഹുറോഡി പോയി കുറച്ച് ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച ആ സ്ഥാപനം തുടങ്ങിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ ദഹുറോഡിലെ സ്ഥാപനം. അപ്പൊ തിരുമേനി ഏതെങ്കിലും കാര്യം എടുക്കുമ്പോൾ നൗ ഓർ നെവർ, വന്ന വെളിയിലോട്ട് വന്നു ഡിസിഷൻ എടുത്തു അപ്പൊ തന്നെ തിരുമേനി ദഹുറോഡി പോയി തുടക്കമിട്ടു. അതുപോലെ തന്നെയാണ് ദയാഭവന്റെ തുടക്കത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ബാംഗ്ലൂരിൻ്റെ ഒരു ബാങ്കിന്റെ ആവശ്യത്തിന് പോയ സമയത്തായിരുന്നു ദയാഭവൻ മലയാള മനോരമയ്ക്കകത്ത് ന്യൂസ് കാണുന്നത്. ടുംകൂറിലെ സ്ഥാപനം നമ്മൾ തുടങ്ങുന്നു. അങ്ങനെ അന്ന് ഞാൻ അവിടെ ടുംകൂറിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന ഒരു സീനാണ്. രണ്ട് പിള്ളേരും ഉണ്ട്, രണ്ട് അച്ഛന്മാരും അവിടെ നിൽപ്പുണ്ട്. തിരുമേനി അവിടെ ചെല്ലുന്നു, 10-15 ആൾക്കാരുണ്ട്. തിരുമേനി കൂദാശ നടത്തി, കാറെ കയറുമ്പോൾ ഞാനും കൂടെ കയറി. കൂടെ കയറിയപ്പോൾ ഞാൻ തിരുമേനി ചോദിച്ചു, തിരുമേനി ഇത് മുമ്പോട്ട് ഈ സ്ഥാപനം എങ്ങനെ നടക്കും, ഇത് മുമ്പോട്ട് ഒത്തിരി ബുദ്ധിമുട്ടായി തീരും. തിരുമേനി കുറച്ചു നേരം ചിന്തിച്ചു മുറുക്ക ചിരിച്ചിട്ട് പറഞ്ഞു, എടാ ഇത് നിന്റേതോ എന്റേതോ വല്ലോ ആണോ, ഇത് ദൈവം തമ്പരാന്റെയാണ്. അപ്പൊ അത്രയ്ക്ക് തിരുമേനിയുടെ ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് ആ ദയാഭവൻ, ഇന്ന് നമുക്ക് ഇത്രയും ദയാഭവന്റെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അന്ന് ഞാൻ ഇനോഗ്രേഷന് പോയ കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി എത്ര അത് മുമ്പോട്ട് പോയി. അതുപോലെ തന്നെ ദഹുറോഡും ആയാലും എത്ര മുമ്പോട്ട് പോയി. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നല്ല വിധത്തിൽ മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഡിജിറ്റൈസേഷൻ ചെയ്യേണ്ട അത്യാവശ്യമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ വേൾഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ അതിനെ ഡിജിറ്റൈസേഷൻ ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞ് തിരുമേനിയുടെ ഓർമ്മയ്ക്ക് നമ്മൾ അതിനെ ഇനോഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഐനാംസ് ത്രൂവോ അല്ലെങ്കിൽ മിഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ത്രൂ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മിഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ മാത്രം വർക്ക് ആകാതെ മലങ്കര മിഷൻ വർക്കായിട്ട് അതിനെ എടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കട്ട ഡയസിസിലെ വർക്കും അതുപോലെ തന്നെ മദ്രാസ് ഡയസിസിലെ വർക്കും അതുപോലെ തന്നെ മുംബൈ ഡയസിസിലെ വർക്കും അതുപോലെ ചെന്നൈ, അങ്ങനെ എല്ലാ സ്ഥലത്തിന്റെയും അതിന്റെ കൂടെ ഉൾക്കൊണ്ടിച്ച് ഒരു നല്ല ഒരു ഡിജിറ്റൽ ഒരു മിഷൻ വർക്ക്, മലങ്കരയുടെ മിഷന്റെ ഡിജിറ്റൽ വർക്കായിട്ട് ഇറക്കി നമുക്കതിനെ അന്നത്തെ ദിവസം നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റും. അതിനെ ഉള്ള എല്ലാ സ്ഥാപനത്തിലെ ആൾക്കാരും അതിനെ കോഓപ്പറേറ്റ് ചെയ്ത് നമുക്ക് അയച്ചു തന്നാല് നമുക്ക് ഈ ഡിജിറ്റൽ ഫോർമാറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. എനിക്ക് തന്ന ഈ അവസരത്തിന് വേണ്ടി ദൈവത്തിന് നന്ദി പറയുന്നു. താങ്ക് യു വെരി മച്ച്. ബഹുമാനപ്പെട്ട പീറ്റർ പോൾ അച്ഛനെ, ഇറ്റാർസിയുടെ മിഷൻ പ്രവർത്തനങ്ങൾ വിവരിക്കാനായി ക്ഷണിക്കുന്നു. പ്ലീസ്. താങ്ക് യു. ബഹുമാനപ്പെട്ട തിരുമേനിമാർ, അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, പ്രൊഫസർ കുര്യൻ സാർ, ഐനാംസിന്റെ എല്ലാ മെമ്പേഴ്സ്, ഇറ്റാർസി ബാലഗ്രാമിനെ കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ മുമ്പ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ജോഷു അങ്കൾ പറഞ്ഞതുപോലെ ഡിജിറ്റൈസേഷന് ഈ ബാലഗ്രാം കൂടെ ആഡ് ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. പ്രീൻ സർ, അത് നമ്മൾ ഉൾക്കൊള്ളിക്കും. അതിന് അച്ഛന് സഹായിക്കാനും പറ്റും. ചെറുപ്പക്കാരായ ഇങ്ങനെയുള്ള പുരോഹിതര് ഇതിന് കൂടെ കൂടിയാൽ നമുക്കിതൊരു വലിയ സക്സസ് ആക്കി മാറ്റാം. ഓക്കെ അച്ഛൻ. ഓക്കെ സാർ. ഈ സെന്റ് പോൾസ് ബാലഗ്രാം ഇറ്റാർസി ഇത് 3rd March 1996 ആണ് തുടങ്ങിയത്. ഇന്ന് 2021 നോക്കുമ്പോൾ ഒരു 25 ഇയേഴ്സ് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ June 28 പത്രോസ് പൗലോസ് ലിഹാഡെ ഓർമ്മ ഈ സ്ഥാപനത്തിൽ നടത്തുന്ന എല്ലാ വർഷം. നേരത്തെ ഈ JJ ആക്ടിന് മുമ്പേ ഇവിടെ ടോട്ടൽ 40 പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു പഠിക്കുന്നത്. പക്ഷേ ഈ ആക്ട് വന്ന ശേഷം 2015 മുതൽ ഇവിടെ നമ്മുടെ സുധാപോൾ റമ്പാച്ചൻ, അട്ടപ്പടി ആശ്രമിലെ റമ്പാച്ചൻ ആണ് ഇവിടെ കണ്ടിന്യൂ ചെയ്തത്. ഇതുവരെ റമ്പാച്ചൻ ഇപ്പം നാട്ടിൽ പോയിരിക്കുകയാണ്. സുധാപോൾ റമ്പാച്ചൻ ഇപ്പം ട്രീറ്റ്മെന്റിന് വേണ്ടി നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോ റമ്പാച്ചൻ തുടങ്ങിയ എല്ലാ ഈ സ്ഥാപനത്തിന്റെ എല്ലാ ആക്ടിവിറ്റീസ് അല്ല ഒബ്ജക്റ്റീവ്സ് ഞാൻ ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സെന്റ് പോൾസ് മിഷൻ സ്കൂൾ. പിള്ളേരില്ലാത്തതുകൊണ്ട്, പാവപ്പെട്ട ഒരു അൺഎഫക്റ്റഡ് ലെപ്പസി പേഷ്യന്റ് പിള്ളേരില്ലാത്തതുകൊണ്ട് റമ്പാച്ചൻ ഈ ബാലഭവനത്തിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റമ്പാച്ചൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ട്
ഹിന്ദി ഇംഗ്ലീഷ് മീഡിയമാണ് ഇവിടെ തുടങ്ങിയത്. 150 സ്റ്റുഡൻസ് ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നമുക്ക് 8 ക്ലാസ് വരെയാണ് റെക്കഗ്നേഷൻ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നഴ്സറി ടു 5th 5 ക്ലാസ് വരെ മാത്രം ഇപ്പം പഠിപ്പിക്കാനുള്ള നമുക്ക് സംവിധാനം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതില് ഈ സ്കൂളില് ഇവിടുത്തെ സർപഞ്ച് ആയാലും പാരന്റ്സ് ആയാലും ഇവർക്കെല്ലാം നല്ല ഒരു അഭിപ്രായമുണ്ട്, പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. അവർക്ക് സർപഞ്ച് എൻ്റെ ഒരു കൂട്ടുകാരനായതുകൊണ്ട് അവൻ ഈ സ്ഥാപനത്തിനെ ഒത്തിരി സഹായിക്കാൻ ഒരു മനുഷ്യനാണ്. അതുപോലെ ടൈലറിംഗ് സെന്റർ, ഇതുവരെ 14 ബാച്ചുകൾ ലേഡീസ് എല്ലാവരും പഠിച്ചിട്ട് ഇവിടെ ലേഡീസ് ടീച്ചർ തന്നെയാണ്. ലേഡീസ് എല്ലാ ലേഡീസുകാരെ 14 ബാച്ച് എല്ലാം ഇതുവരെ കഴിഞ്ഞു. ഡ്രസ് മേക്കിംഗ് അങ്ങനെയെല്ലാം എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായിട്ട് ആണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഫ്രീ ട്യൂഷൻ സെന്റർ ആണ് വില്ലേജിൽ. ടീച്ചേഴ്സിനെയാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ പിള്ളേര് എല്ലാ വില്ലേജിലെ പിള്ളേർ അവിടെ വന്ന് ഓർഡർ അനുസരിച്ച് റൂം കിട്ടി അവരുടെ പിള്ളേർ പെർമിഷൻ തന്നതിനെ അവർ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. തിരുമിനിയായിട്ട് ഇത് സംസാരിച്ചപ്പോൾ തിരുമിനി ഒത്തിരി സന്തോഷമായിച്ചാന്ന് പറഞ്ഞ് അച്ഛാ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പോവാം. അതുപോലെ കാൻഡിൽ മേക്കിംഗ് ഒരു പ്രോസസ്സിംഗ് കൂടെ ഇവിടെ ഉണ്ട്, അതും ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ ന്യൂ അഡ്മിഷൻ ഈ സ്ഥാപനത്തിന് സ്കൂളിൽ കിട്ടിയിരിക്കുന്നത് പുതിയ അഡ്മിഷൻ 25 ആണ്. 150 പിള്ളേർ ഓൾറെഡി ഉണ്ട്, നമുക്ക് 25 പിള്ളേർ അതും കൂടെ കിട്ടി ഈ ന്യൂ അഡ്മിഷനിൽ. പിന്നെ ഉള്ളത് ഓൺലൈൻ ക്ലാസ്സസ് നല്ല ഭംഗിയായിട്ടാകുന്ന പോകുന്നത്. പക്ഷേ ഇതിൽ പറയാനുള്ളത് വ്യത്യാസം ഇതാണ്, ഓൺലി 30 പിള്ളേർ മാത്രമാണ് അവർക്ക് പഠിക്കാൻ ഇവിടെ സംവിധാനമുള്ളൂ. ബാക്കി പിള്ളേർക്ക് സംവിധാനം അത്രയില്ല. കാരണം പാവപ്പെട്ട പിള്ളേരാണ്. ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ച് ഞങ്ങൾക്ക് റെക്കഗ്നേഷൻ കിട്ടി, അതുകൊണ്ട് ഒരു 2000 റുപ്പീസ് മേടിക്കാനേ പറ്റത്തുള്ളൂ. പെട്ടത്തിൽ മീൻസ് റമ്പാച്ചൻ ഇവിടെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ആദ്യം തുടങ്ങിയത്. പക്ഷെ ഗവൺമെന്റ് നിർബന്ധിച്ചാണ് അവർ പറയുന്നത് 2000 റുപ്പീസ് പാരന്റ്സിൽ നിന്ന് മേടിക്കണം. ഏകദേശം 12 വില്ലേജിലുള്ള പിള്ളേരാണ് ഇവിടെ പഠിക്കുന്നത്. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ സ്ഥാപനത്തെ വളർച്ചയ്ക്ക് വേണ്ടി ഇവിടെ ഒരു ബ്രദേഴ്സ് ഇല്ല, ഡൊണേഷൻസ് ഇല്ല. ആ വലിയൊരു നമ്മള് എന്തോ ഒരു അടി മാതിരിയാണ്. കാരണം ഇവിടെ എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇൻകം ഒന്നുമില്ല. നേരത്തെ ജോഷു അച്ഛൻ്റെ കാലത്ത്, പിന്നെ രാജു അച്ഛൻ്റെ കാലത്ത്, ബിജു അച്ഛൻ്റെ കാലത്ത്, ഈ അച്ഛന്മാരുടെ കാലത്ത് ഇവിടെ 40 പിള്ളേർ അച്ഛന്മാരുടെ കൂടെയാണ് കൃഷി ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് കൃഷി ചെയ്യുന്ന ആ സോഴ്സിൽ വരുന്ന ഇൻകംസ് മാത്രമേ നമുക്ക് ഇവിടെ അത്ര ഭംഗിയായിട്ട് ബാക്കി കാര്യങ്ങൾ നടത്താനായിട്ട് സാധിച്ചായിരുന്നു. പക്ഷേ ഇപ്പം ജൂലൈ 1 വരെ ഈ ഭൂമി ലീസിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ വന്ന ശേഷം ഇത് ഞാൻ തന്നെ സ്വയം ഇത് ചെയ്യും എന്ന് റമ്പാച്ചനോട് പറഞ്ഞിട്ട് റമ്പാച്ചൻ അച്ഛന് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം അച്ഛൻ ഈ സ്ഥാപനത്തിൽ പഠിച്ച ഒരു അച്ഛനാണ്. അതുകൊണ്ട് അച്ഛനെല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാപനം വീണ്ടും പഴയതുപോലെ നടത്തുവാനായിട്ട് സാധിക്കും എന്ന് അച്ഛൻ റമ്പാച്ചൻ പ്രത്യേകം എന്നോടും പറഞ്ഞു. ഇവിടെ ഒരു ജോലിക്ക് ഒരാൾ വെക്കുവാണെങ്കിൽ അവന് ഒരു 10-12,000 റുപ്പീസ് വേണം എന്ന് പറയണം. പക്ഷേ നമ്മുടെ സ്ഥാപനത്തിന് അത്ര പൈസ ഇല്ലാത്തത് കൊണ്ട്, എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ, ഇൻകം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് വളരെ ബുദ്ധിമുട്ട് ഒരു കാര്യമാണ്. ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. പിന്നെ ഈ എന്നെ ഈ ഇത്രത്തോളം ആക്കിയ ഓസ്താദിസ് തിരുമേനിയുടെ അനുഗ്രഹം, എൻ്റെ സ്വന്തം അപ്പനെ ഞാൻ കരുതിയ പോലെ സിൽവാനസ് റമ്പാച്ചൻ, അതായത് ജോഷു അച്ഛൻ, ഈ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട്. കാരണം എൻ്റെ ഒരു പിതാവാണ് എന്നിൽ നിന്ന് കടന്നു പോകുന്നത്, ദൈവസന്നിധിയിലേക്ക് കടന്നു പോയത്. അത് വളരെ ഒരു ദുഃഖമുണ്ട്. ഞാൻ ഈ കാര്യം, ഈ സ്ഥാപനത്തിൻ്റെ കാര്യം, ഈ ഐനാംസിന്റെ ഒരു മെമ്പറുണ്ട്, ആ മെമ്പറോട് ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് ആ മെമ്പർ എനിക്കൊരു അമ്മ പോലെയാണ്.
ആ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു എന്നോട് ഈ കാര്യങ്ങളെല്ലാം ഐനാംസിലെ മീറ്റിംഗ് കൂടുമ്പോ ഇത് പങ്കുവെച്ച നല്ലതായിരിക്കും എന്ന് പറഞ്ഞത്. ഒരിക്കൽ കോട്ടയം ബാലഭവനിൽ ഐനാംസ് കൂടിയപ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എത്ര പേരെ ചാക്കോ സാർ കണ്ടിട്ടുണ്ട്, തോമസ് സാർ കണ്ടിട്ടുണ്ട് എന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സ്ഥാപനത്തെ നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടുത്തെ പാരൻസും ഇവിടുത്തെ സർപഞ്ചും ഇവിടുത്തെ മറ്റ് മേഖലയിലുള്ള അധികാരികൾ എല്ലാം ഈ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ, ഫിനാൻഷ്യൽ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാനുള്ള ആളില്ല. സ്കൂള് സമയത്ത് ഒരു പിയോനെ വെക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ആയയെ വെക്കാനായിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ആൻഡമാൻസിലെ മിഷൻ പ്രവർത്തനങ്ങള്. ബിജു അച്ഛൻ, ഇവിടുത്തെ പ്രത്യേകമായ കേന്ദ്രം വന്ദനായ ഭാഗ്യസ്മരണാർഹനായ മാർ അസാസിയോ സിരിമേനിയും അതുപോലെ തോമസ് റമ്പാച്ചനും വന്ദനായ ഫിലിപ്പ് റമ്പാച്ചന്റെ ഒക്കെ അവരൊക്കെ ഇവിടെയുള്ള ആളുകളുടെ ദൈവങ്ങളായിട്ടാണ് അവർ കാണുന്നത്. അങ്ങനെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഈ സ്ഥലം കണ്ടുപിടിക്കുകയും ഇവിടെ സ്ഥലങ്ങൾ വാങ്ങുകയും പ്രത്യേകിച്ച് ആരാധനാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അതായിരുന്നു ഇവിടുത്തെ മിഷന്റെ ആദ്യ ഘട്ടം. വന്ദനായ അഭിമന്യ അസാസിയോ സിരിമേനി ചെയ്യുന്നത് എപ്പോഴും അങ്ങനെയാണ്, ദൈവാരാധനയ്ക്ക് ജനങ്ങളെ കൂട്ടി വരുത്തുകയാണ്. മോശ മിസ്രയീമിൽ നിന്നും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ജനത്തെ കൊണ്ടുവന്നെന്ന് പറഞ്ഞതുപോലെ പല സാഹചര്യങ്ങളിലും അടിമകളായിരുന്ന ആളുകളെ ആരാധനയുടെ വെളിച്ചത്തിലേക്ക് തമ്പുരാന്റെ മുഖം ദർശിക്കുവാൻ കൊണ്ടുവരുന്ന മഹത്തരമായ മിഷൻ പ്രവർത്തനമാണ് നമ്മുടെയൊക്കെ വലിയ പിതാവായ സാസിരിമേനി ചെയ്തുകൊണ്ടിരുന്നത്. അതും ഈ പ്രദേശം ആൻഡമാൻ പോലുള്ള ഈ പ്രദേശത്ത് ആദിവാസി കേന്ദ്രങ്ങളിലും ട്രൈബൽ സെന്റേഴ്സിലും ഒക്കെ സിരിമേനി യാത്ര ചെയ്യുകയും സ്ഥലങ്ങൾ വാങ്ങുകയും ആരാധനാ കാര്യങ്ങൾ ആദ്യം ക്രമീകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വന്നതായ തോമസ് റമ്പാച്ചനും അതുപോലെ ഫിലിപ്പ് റമ്പാച്ചനും ഒക്കെ ഇവിടുത്തെ മിഷൻ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം, അതിന്റെ ഭാഗമായിട്ട് ഇവിടെ സ്ഥലം മേടിച്ചു. പ്രത്യേകിച്ച് പോർട്ട്ബ്ലെയറിൽ സിറ്റിക്ക് അടുത്ത് തന്നെ കുറച്ച് 2.5 ഏക്കറോളം മനോഹരമായ സ്ഥലം മേടിച്ചു. നിങ്ങൾ അവിടെ വന്നപ്പോൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അവിടെ ഒരു ബാലഭവനൊക്കെ നന്നായിട്ട് നടക്കുകയായിരുന്നു. മിഷൻ മെന്ററിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട CBHനും അതുപോലെ ജോൺ ഡേവിഡ് അച്ഛനും ഒക്കെ അവിടെ പ്രവർത്തിച്ചു. എന്നാൽ മറ്റ് പല വൈദികരും സൂചിപ്പിച്ചതുപോലെ ഇതൊരു യൂണിയൻ ടെറിട്ടറിയാണ്. അവിടെ ഏത് കാര്യത്തിനും സെൻട്രൽ വെൽഫെയർ ബോർഡിന്റെ അംഗീകാരം വേണം. അതിന് വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ ഒരു കൺവെൻഷനൽ വേയിലുള്ളതായ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ ഇവിടെ പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ പല പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം മിഷൻ ബോർഡ് ഇത് മദ്രാസ് ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന ദിയോസ്കുറോസ് സിരിമേനി ഇത് ഏൽപ്പിക്കുകയും സിരിമേനി മറ്റൊരു രീതിയിലേക്ക് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കാനായിട്ട് മുൻകൈ എടുക്കുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഈ പല ഐലൻഡുകളിലായിട്ട് പല ഡിസ്ട്രിക്റ്റുകളിലായിട്ട് 7 ഓളം സ്കൂളുകൾ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചു വരുന്നു. സ്കൂളുകൾ ധനമുണ്ടാക്കാനുള്ള മാർഗം എന്നൊക്കെ ആളുകൾക്ക് ആദ്യമേ തോന്നുമെങ്കിലും ഇവിടുത്തെ സ്കൂളുകൾ തികച്ചും വ്യത്യസ്തമാണ്. എല്ലാ സ്കൂളിലും 25% കുഞ്ഞുങ്ങൾ പൂർണ്ണമായും സൗജന്യമായിട്ടാണ് വിദ്യാഭ്യാസം നൽകുന്നത്. അതിനകത്ത് ആദിവാസികളുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാം, അതുപോലെ പല ട്രൈബൽ മൈനോറിറ്റി ആയിട്ട് ആളുകളുടെ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ സ്കൂളിലും സെന്റ് മേരീസ് എന്ന പേരിൽ 7 സ്കൂളുകളും വളരെ ഭംഗിയായിട്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഒരു മിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അതും റിമോട്ടായിട്ടുള്ള ഐലൻഡുകൾ, ഹഡ് ബേ പോലുള്ള ഐലൻഡുകളിൽ പോലും സ്കൂളുകൾ സ്ഥാപിക്കുവാനായിട്ട് ഇടയായി. ഐറേനിയസ് സിരിമേനി അതുപോലെ ദിയോസ്കുറോസ് സിരിമേനി ഇക്കാര്യങ്ങളൊക്കെ ഭംഗിയായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു പ്രധാന മിഷൻ സെന്റർ ആയിട്ടുള്ളത് സെന്റ് പോൾസ് ആശ്രമമാണ്. ഞാൻ പറഞ്ഞതുപോലെ വളരെ ഫലഭൂയിഷ്ഠമായ 2.5 ഏക്കർ സ്ഥലം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടെ എന്തൊരു പ്രവർത്തനം ആരംഭിക്കണമെന്ന് വളരെ എല്ലാവരും കമ്മിറ്റി കൂടി ആലോചിച്ചു. അതിന് പ്രകാരം അവിടെ ഡയാലിസിസ് സെന്റർ തുടങ്ങാനായിട്ട് അതിന് സ്പോൺസേഴ്സിനെ ഒക്കെ ലഭിച്ചു. ഓൾമോസ്റ്റ് തുടങ്ങാനായിട്ട് ഇവിടുത്തെ ഒരു ഡോക്ടേഴ്സിന്റെ മീറ്റിംഗ് കൂടിയപ്പോഴാണ് അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, നമ്മുടെ സെന്ററും മെയിൻ മെഡിക്കൽ കോളേജും തമ്മിലുള്ള ദൂരം, അവിടെ ഒരു എമർജൻസിക്ക് യാത്ര ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 45 മിനിറ്റ് എടുക്കും. അത് ഡോക്ടേഴ്സ് എഗ്രി ചെയ്യില്ല. 15 മിനിറ്റിനകം ഒരു എമർജൻസി കേസിനെ അവിടെ എത്തിക്കാൻ പറ്റിയെങ്കിലേ ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കണം. ഇങ്ങനെ ഒരു തീരുമാനം വന്നു. അതുകൊണ്ട് ആ പദ്ധതി ഡ്രോപ്പ് ചെയ്തിട്ട് അഭിമന്യ തിരുമേനിയുടെ സജഷൻ പ്രകാരം മദ്രാസ് മെഡിക്കൽ മിഷനുമായിട്ടൊക്കെ ചേർന്ന് ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ, അതായത് അവിടെ ഒത്തിരി പാവം പിടിച്ച ആളുകൾ താമസിക്കുന്നതാണ്, അവർക്ക് വേണ്ടി സൗജന്യമായിട്ടോ അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് കളക്ട് ചെയ്തോ എക്സ്റേ ലാബ് തുടങ്ങിയതായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനായിട്ടാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. കോവിഡിന്റെ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ക്രമീകരണങ്ങളൊക്കെ തിരുമേനി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
വളരെ അനുഗ്രഹപ്രദമായ രീതിയിൽ ഈ കഥീഡ്രലിന്റെ മെമ്പേഴ്സ് സഹായത്തോടുകൂടെയും സസിരിമേനിയും ഫിലിപ്പ് റമ്പാച്ചനെയും തോമസ് റമ്പാച്ചനെയും ഒക്കെ സ്നേഹിക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ഇവിടെയുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനയോടെയും സഹകരണത്തോടെയും ഭംഗിയായ രീതിയിൽ ഇവിടെ ഒരു പ്രവർത്തനം തുടരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സംബന്ധിച്ച് എല്ലാവരും നന്ദി അറിയിക്കുന്നു. അതുപോലെ എനിക്ക് അവസരം തന്ന ബഹുമാനപ്പെട്ട പ്രിയൻ സാറിനോടും മറ്റു വൈദിക ശേഷമുള്ള നന്ദി അറിയിക്കുന്നു. ഇനി തടാകമാശ്രമം മിഷൻ പ്രവർത്തനങ്ങളിൽ ജിജോ പി എബ്രഹാം അച്ഛൻ, ഫാദർ ജിജോ പി എബ്രഹാം. 1936 കേരളത്തിന് പുറത്ത് ആദ്യത്തെ ഒരു മിഷൻ സെന്റർ ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചതാണ്. കേൾക്കാമോ? കേൾക്കാം. പക്ഷെ അന്ന് ആരംഭിച്ചപ്പോഴുണ്ടായിരുന്ന തടാകവും ഇന്നത്തെ തടാകവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തന മേഖല ഒന്ന് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് നമുക്ക് അവിടെ ഒരു ഹോസ്പിറ്റലും അതേമാതിരി ഒരു സ്കൂളും ഉണ്ട്. ഹോസ്പിറ്റല് ഏകദേശം 50 വർഷത്തോളമായി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും അത് ഒരു മിഷൻ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് പ്രോഫിറ്റബിൾ ഒന്നുമല്ല. അത് വളരെ നഷ്ടത്തിലേക്ക് പോയപ്പോഴാണ് എല്ലാവർക്കും അറിയാം തടാക ആശ്രമം എപ്പോഴും എക്യുമെനിക്കൽ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ആയ അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന രവി കൊരുള, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗ്രേസ് കൊരുള, ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരു പൈസ പോലും നമ്മളടുത്ത് നിന്ന് മേടിക്കാതെ ഫ്രീ ആയിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഹോസ്പിറ്റൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് അതുകൊണ്ട് അവർക്കും നിർബന്ധമുണ്ട് ഒരു മിഷൻ ഹോസ്പിറ്റലായിട്ട് പോകണം, പ്രോഫിറ്റ് എടുക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അവിടെ വരുന്ന രോഗികൾ അർഹരായവർക്ക് ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് നമ്മൾ എന്താ പകുതി പൈസയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഒരു മിഷൻ പ്രവർത്തനം നടക്കുന്നത് കൂടാതെ സക്കറിയമാർ തേയോഫിലോസ് തിരുമേനിയുടെ പേരിലൊരു പാലിയേറ്റീവ് ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ തടാകത്തിന് ചുറ്റുപാടുള്ള ഗ്രാമങ്ങളിലെ ഒരു 40 പേഷ്യൻറ്റിന് നമ്മൾ അവരുടെ വീടുകളിൽ പോയിട്ട് സൗജന്യമായിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും 3 ദിവസമാണ് പാലിയേറ്റീവിൻ്റെ ടീം പോകുന്നത്. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡോക്ടർ രവിയുടെ ഭാര്യ ഡോക്ടർ ഗ്രേസിൻ്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ മിഷൻ ഭംഗിയായിട്ട് നടക്കുന്നത് കൂടാതെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 100 കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മിഷൻ. അവരിൽ നിന്നും നമുക്ക് ഫീസ് പേരിന് മാത്രമേ ലഭിക്കാറുള്ളൂ. അല്ലാതെ തന്നെ ആശ്രമത്തിൻ്റെ സുഹൃത്തുക്കളും മറ്റും തരുന്ന പൈസ കൊണ്ടാണ് നമ്മൾ അതും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തെങ്കര, മണ്ണാർക്കാട് തെങ്കര എന്ന സ്ഥലത്ത് തടാക ആശ്രമത്തിനൊരു ബ്രാഞ്ച് കൂടിയുണ്ട്. അവിടെ വിവാഹിതനായ ഒരു വൈദികനും കുടുംബവും താമസിക്കുന്നു. അവിടെ നമുക്ക് കുറച്ച് റബ്ബറും ഒക്കെയാണ് ഉള്ളത്. അച്ഛനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഇതാണ് തടാകവുമായി ബന്ധപ്പെട്ട്. പിന്നീട് ഇവിടെ അടുത്തൊരു ഒരാൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു വൃദ്ധഭവനുണ്ട്. അവിടെ ഏകദേശം ഒരു 450 ആളുകളുണ്ട്. 2 മാസം 3 മാസം കൂടുമ്പോൾ കോവിഡിന് മുമ്പ് വരെ നമ്മൾ അവിടെ പോയി മെഡിക്കൽ ചെക്കപ്പും അവർക്ക് ആവശ്യമായ മരുന്നുകളും ഒക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്രയുമാണ് തടാകത്തിൽ ഇപ്പോൾ നടക്കുന്നതായ മിഷൻ പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് ഒരു ഡിസ്കഷനാണ്. ഇന്ന് പ്രധാനമായിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള മിഷൻ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മെയിൻ മിഷൻ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് നമ്മൾ അതിനെ കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെയും പല മിഷൻ കേന്ദ്രങ്ങൾ നമ്മൾ ടച്ച് ചെയ്ത് പോകാനുണ്ട്. എങ്കിലും നമുക്ക് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ഇന്ന് ടച്ച് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു വിജയമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഞാൻ അയിനാംസനായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മള് ഞാൻ നിങ്ങൾ ഒരാളായതുകൊണ്ട് പറയും, നമ്മളിപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ട് യൂട്യൂബിൽ പോകുന്നെങ്കിൽ അറിയില്ല, 10-12 പേര് മാത്രമേ ഉള്ളൂ. നമ്മളിതെല്ലാം കേട്ടിട്ടുള്ള ആൾക്കാരാണ്, അതിനുള്ള ആൾക്കാർ തന്നെയാണ്. വാസ്തവത്തിൽ ഇന്ന് ഉള്ള പ്രസന്റേഷൻ ലോകം മുഴുവൻ കാണേണ്ടതായിരുന്നു. അത് ലോകം മുഴുവൻ അച്ഛാ നമ്മൾ യൂട്യൂബിൽ പിന്നെ പറയാനുള്ളത്, ഞാൻ ആദ്യവും പറഞ്ഞ ഇപ്പോഴും പറയുകയാണ്, ഇപ്പം നമ്മുടെ വിനയ സാറും തോമസ് പോളും അതുപോലെ ഡി മാത്യു സാറൊക്കെ നേതൃത്വം കൊടുത്ത അതേ നേതൃത്വം തന്നെ ഇപ്പോഴും ഉണ്ട്. നിങ്ങളുടെ ഇൻസ്പിറേഷനാണ് ഞങ്ങൾക്ക് യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ യങ്സ്റ്റേഴ്സിലേക്ക് ഇത് പോകണം. നിങ്ങളൊക്കെ റിട്ടയർമെന്റ് ചെയ്തവരും ഓരോ പ്രദേശങ്ങളിലും ജോലി ചെയ്യുന്നവരും നിങ്ങളുടെ തുറന്ന മനസ്സ്, നിങ്ങളുടെ ഉറച്ച ആദർശം അതിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. സാറ് പറഞ്ഞ പോലെ ഇങ്ങനൊരു പ്രസ്ഥാനം വേറെ എങ്ങും ഉണ്ടാവില്ല. പ്രതിഫല ഒന്നില്ലെങ്കിൽ പൊങ്ങച്ചം, അല്ലെങ്കിൽ സാമ്പത്തികം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാണ്. ഇത് ഒന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഏക പ്രസ്ഥാനമായിട്ട് അയനാംസ് ഞാനും കാണുന്നത്.
പക്ഷെ ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് ആകർഷിക്കപ്പെടുന്ന വലിയൊരു തലമുറ നമുക്കുണ്ട്. ആ തലമുറയിലേക്ക് ഐനാംസിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടോ എന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ എം ജി ഒ സി എസ് എം നമ്മുടെ കേന്ദ്രവും അതേ മദ്രാസിനും ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള പ്രസന്റേഷൻ വരുമ്പോൾ അവരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഒരു മീറ്റിംഗ് നടത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോൾ ടി വിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്, ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ആളുകൾ പൈസ കൊടുത്തു ഇങ്ങനെ ഓൺലൈൻ വഴിയായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ മീഡിയ വഴി ഇപ്പൊ ഐ ടി പോലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്ന ധാരാളം ആളുകൾ അവര് ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് ഫണ്ട് റേസ് ചെയ്യാൻ ചെറുപ്പക്കാർക്ക് വളരെ താല്പര്യം. പക്ഷെ അവര് നമ്മുടെ ഈ ചെറിയ പ്രസ്ഥാനങ്ങളൊന്നും അറിയുന്നില്ല. അപ്പൊ നമ്മുടെ സഭയ്ക്കകത്ത് ഇത്രയും പ്രസ്ഥാനം ഉണ്ടെന്നുള്ളത് യുവതലമുറ അറിയുന്ന സംശയമുണ്ട്. പള്ളിയിൽ തന്നെ അച്ഛന്മാർ തന്നെയാണെങ്കിലും മിഷൻ തന്നെ കൽപ്പന വായിക്കുന്നു, കൽപ്പനയെ പറയുന്ന സ്ഥാപനങ്ങൾ പറയുന്നല്ലാതെ ഈ സ്ഥാപനങ്ങളെ കുറിച്ച് എത്ര പേര് അത് പള്ളി തന്നെ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ ആഴ്ച തന്നെ ഈ മിഷൻ സൺഡേ ആണെന്ന് പറയാത്ത പള്ളികൾ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ അവഗണിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന മീഡിയ വഴി ഓൺലൈനിലൂടെ ഓരോ മദ്രാസ തലത്തിലോ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലോ നമ്മുടെ എം ജി ഒ സി എസ് എം യൂത്ത് മുതലായ പ്രസ്ഥാനങ്ങളെ കൂട്ടിക്കൊണ്ട് ഒരു ഒരു ഇങ്ങനെയുള്ള പ്രസംഗം നടത്തുവാണെങ്കിൽ അവർക്ക് അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും അവർക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് വരും എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു ആശയം. പിന്നെ മിസ്റ്റർ ലിജി ഓഷോ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. ഇപ്പോൾ പലർക്കും പല സ്ഥാപനങ്ങളെ കുറിച്ച് ഒരു ഏകീകരണമായിട്ടുള്ള ഒരു അവയർനെസ് ഇല്ല. ഇപ്പോൾ ഐനാമസിലൂടെ ഈ വർഷം സാധ്യമായത് മിഷൻ ബോർഡിന്റെ മാത്രമല്ല മദ്രാസത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഒരു ഗ്ലോബൽ ആയിട്ടുള്ളൊരു മിഷനെ കുറിച്ചുള്ള വിഷൻ കൊടുക്കുന്നതിന് ഐനാമസിന് സാധിക്കുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. എൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതിന് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം ബോംബെയിലെ കാര്യമാണ്. ബോംബെയിലെ അഭിനന്ദ പൂർവസിനി നിർബന്ധിച്ചത് കൊണ്ട് എല്ലാ പള്ളികളിലും പേരിന് ഐനാമസ് തുടങ്ങിയെങ്കിലും ആ ഐനാമസിന്റെ പ്രവർത്തനം ഒന്നും പ്രകാശനത്തെ എല്ലാ പള്ളികളിലും ഒന്നും ശക്തമല്ല. ഒന്നോ രണ്ടോ പള്ളി മാത്രം ഐനാമസില് ഇപ്പൊ എനിക്കറിയാവുന്നിടത്തോളം ഞാൻ നേതൃത്വം കൊടുത്തത് ആ പൂനെയിൽ നടന്ന കോൺഫറൻസ് ഒരാൾ സംബന്ധിച്ച് പിന്നീട് അഹമ്മദാബാദിലേക്ക് ഇവിടെ നിന്ന് ആൾക്കാരെ ഞാൻ കൊടുത്തു. അപ്പൊ അതിൽ താല്പര്യപ്പെട്ട ആൾക്കാർ മാത്രമേ വരികയുള്ളൂ. അപ്പൊ താല്പര്യപ്പെട്ട ആളുകൾ പ്രതിരാസത്തിന്റെ ഒന്നോ രണ്ടോ സോണൽ വഴിയായിട്ട് അവർ ഇതുപോലുള്ള മിഷൻ പ്രവർത്തനങ്ങളിലൂടെ പ്രതിഫലിച്ചുകൂടാതെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ കോട്ടയത്തും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. ഇപ്പോ ഇവിടെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇല്ലെന്നുള്ളതാണ് എന്റെ അറിവ്. അങ്ങനെ ഒരു ഒരു സൂചന ഒരു മദ്രാസത്തിൽ ഒന്നും രണ്ട് സെൻട്രലിൽ താല്പര്യമുള്ളവർ മാത്രം ചേർത്തുകൊണ്ടുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. ബോംബെയിലും സാധ്യത ഉണ്ട് എന്നുള്ളത് ചേർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞ ഇവിടെ ഈ ഐടിആർസി സ്ഥാപനത്തിൽ ആരെങ്കിലും ഒരാളെ കിട്ടിയത് നല്ലതായിരിക്കും. കാരണം ഞാനിപ്പം പുറത്തു പോയാൽ ആ സ്ഥാപനത്തിന് നിൽക്കാൻ ആരുമില്ല. കുർബാനയ്ക്ക് പോലും പോകാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ അവസരം കിട്ടുന്നില്ല. കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് കൊച്ചുമാപ്പിനെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകും രാവിലെ, പിന്നെ ഉച്ചയ്ക്കാ പിന്നെ വരുന്നത്. അപ്പോ പ്രായമുള്ള മീൻസ് ആർക്കും താല്പര്യമുണ്ട് അങ്ങനെ സഹായത്തിന് ഇവിടെ നിൽക്കാനോ അങ്ങനെ. പിന്നെ ഫ്രീ ഓഫ് എന്തുവാ നമ്മുടെ ഈ ട്യൂഷൻ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ അതിന് ഒരു മേൽനോട്ടം നോക്കാനായിട്ട് സ്കൂളിൽ മേൽനോട്ടം നോക്കാനായിട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ട് നല്ലതാ. പിന്നെ ജൂൺ മാസത്തെ ഇലക്ട്രിസിറ്റി ബിൽ വന്നിരിക്കുന്നത് 40,000 റുപ്പീസാ. പക്ഷെ ആ 40,000 റുപ്പീസ് അടയ്ക്കാനായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ ഇത്ര ഇത് ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാ വരുന്നത്. അതിനെ കുറിച്ച് അച്ഛൻ വിഷമിക്കണ്ട, 40,000 റുപ്പീസ് തരാം. ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടാനുള്ള പൈസ തന്നേക്കാം. അച്ഛൻ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പൊ ഉള്ളതിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും റിട്ടയർ ചെയ്ത ആൾക്കാരാണ് അതിനാംശത്തിലുള്ളത്. പക്ഷെ നമ്മുടെ പുതിയ ജനറേഷനിലോട്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച് ഒക്കു, അത് അനിവാര്യമായ ഒരു കാര്യമാണ്. സ്നേഹഗീതം ജീ
ജീവനും മരണവും ഒരുപോലെ കാൽവരി തന്നൊരുവൻ ധൈര്യം കാൽവരി തന്നൊരുവൻ ധൈര്യം ജീവിച്ചാലും മരിച്ചാലും ദൈവം മാത്രം മതി എനിക്ക് ജീവൻ നൽകി ജീവൻ തന്ന ജീവാരംഭമായവനേ ജീവൻ നൽകി ജീവൻ തന്ന ജീവാരംഭമായവനേ ജീവൻ മരണം ജീവനം നാ പാവനവൃത്തം ഞാൻ തേടും പാവനവൃത്തം ഞാൻ തേടും ജീവിച്ചാലും മരിച്ചാലും ദൈവം മാ ശുദ്ധമുള്ള പിതാവേനാഥാണ് കാത്തുകൊള്ളണമേതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും നമ്മളെല്ലാവരുടെ മേലും പ്രത്യേക നമ്മുടെ സഭയുടെ മിഷണറി പ്രവർത്തന മേഖലകളുടെ മേലും അതിൻ്റെ ഒരു പ്രവർത്തന ഭാഗമായുള്ള ഐനാമസിന്റെ മേലും പ്രത്യേകിച്ച് മറ്റെല്ലാ മിഷൻ പ്രവർത്തന കേന്ദ്രങ്ങളുടെ മേലും ഒക്കെ പ്രവർത്തിക്കുന്നവരുടെ മേലും സഭയുടെ പ്രധാന അധ്യക്ഷന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ എല്ലാ പ്രതിഫലങ്ങളോടുകൂടിയും ഭവാതിരിമേനെ ശുശ്രൂഷിക്കുന്ന എല്ലാ മെഡിക്കൽ വിഭാഗത്തിൻ്റെ മേലും എല്ലാ ആധുനിക പ്രവർത്തനങ്ങളുടെ മേലും ഫലപ്രാപ്തിയുടെ മേലും ഇപ്പോഴെല്ലായ്പ്പോഴും ഇന്ന് നീ അവസിക്കുമാറാകണം.